മാന്യ പ്രേക്ഷകർക്ക് എന്റെ പ്രണാമം. അടുത്ത കാലത്ത് കുറെ കാര്യങ്ങൾ യൂട്യൂബിൽ ശ്രദ്ധിക്കുകയുണ്ടായി. ശ്രദ്ധിച്ച് ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ധാരാളം സന്ദേശങ്ങൾ അതിനകത്ത് ഇങ്ങനെ പുതിയത് പുതിയത് വരുന്നതായിട്ട് കണ്ടു. മുഖത്ത് വെളുത്ത നിറം വരാൻ, കറുത്ത പാടുകൾ പോവാൻ, അനീമിയ പോവാൻ, ക്യാൻസർ ഇല്ലാതെയാക്കാൻ, അതുപോലെ തന്നെ പെസ്റ്റിസൈഡുകൾ കളയാൻ, കീടനാശിനി ഇല്ലാതെയാക്കാൻ, കുടവയർ ഇല്ലാതെയാക്കാൻ, മേദസ് കുറയ്ക്കാൻ, ഡയബറ്റിക്സ് കുറയ്ക്കാൻ, കണ്ണില് പീളം വരുന്നത് ഇല്ലാതെയാക്കാൻ, തലമുടി കറക്കാൻ, കഷണ്ടി പോകാൻ തുടങ്ങിയ ധാരാളം ചെപ്പടി വിദ്യകൾ പലരും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓർമ്മിക്കുക, അത് ശരിയോ തെറ്റോ അതിനെക്കുറിച്ച് കമന്റ് ചെയ്യല്. ഞാൻ പരീക്ഷണം നടത്തിയിട്ടില്ല, നടത്താൻ എനിക്കൊട്ട് ആഗ്രഹവുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, സെക്സിനെക്കുറിച്ചും സിനിമാ നടന്മാരെക്കുറിച്ചും നടിമാരെക്കുറിച്ചും പല പല സംഭവങ്ങളെക്കുറിച്ചുമെല്ലാം വളരെയധികം വികാരം ജ്വലിപ്പിക്കുന്ന വാക്കുകൾ കൊടുത്ത് 8 മിനിറ്റും 10 മിനിറ്റും പലതും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിയുന്നത് പ്രധാന ലക്ഷ്യമുണ്ടെന്നും കൂടി അറിയുക. ഒരു പ്രത്യേക നമ്പറിൽ കൂടുതൽ അത് ജനങ്ങൾ കാണുകയാണെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത വ്യക്തി അയാൾ എക്കണോമിക്കൽ പാരാമീറ്ററിന് ഓക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കാണുമ്പോൾ എത്ര പേര് കാണുന്നു, ഓരോ പ്രാവശ്യം ഓരോരുത്തർ കാണാനായിട്ട് ക്ലിക്ക് ചെയ്യുമ്പോഴും അയാൾക്ക് 10 പൈസയോ 5 പൈസയോ 11 പൈസയോ എന്തോ കിട്ടും. അയാൾക്ക് 11 പൈസ എന്നാണ് എൻ്റെ അറിവ്. അയാൾ അതിന് ഒരു പെർമിഷൻ ഇന്റർനെറ്റിലൂടെ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അയാളുടെ അപ്ലോഡ് ചെയ്ത സാധനം ജനങ്ങൾ കാണുന്നതിനിടയ്ക്ക് യൂട്യൂബുകാര് അതിൽ അഡ്വർടൈസ്മെന്റ് കൊടുക്കും. ആ അഡ്വർടൈസ്മെന്റിൽ നിന്ന് അവർക്ക് കിട്ടുന്ന പൈസ ഇയാൾ ഫ്രീ ആയിട്ട് അപ്ലോഡ് ചെയ്ത സാധനം, അതിൽ ഇയാൾക്കും പൈസ കിട്ടും, അവർക്കും പൈസ കിട്ടും, കമ്മീഷൻ കിട്ടും. ഓരോ വ്യക്തി കാണുമ്പോൾ ഒരു എമൗണ്ട് ഉണ്ട്, എത്രയാണ് എനിക്ക് കൃത്യം അറിഞ്ഞുകൂടാ. അറിഞ്ഞിടത്തോളം 11 പൈസ. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിന്റെ യൂട്യൂബ് അപ്ലോഡിങ്ങിനും യൂട്യൂബുകാരെ ഗൂഗിളുകാരെ നിരന്തരം ചോദിക്കാറുണ്ട്, നിങ്ങളുടെ അപ്ലോഡിങ്ങിന് നിങ്ങൾ അഡ്വർടൈസ്മെന്റ് കാണിക്കാൻ പെർമിഷൻ തരികയാണെങ്കിൽ യു വിൽ ബി ഗെറ്റിംഗ് എ ഹ്യൂജ് എമൗണ്ട്, ഇറ്റ് വിൽ ബി അൻ അഡീഷണൽ ഇൻകം ഫോർ യു എന്നൊക്കെ പറഞ്ഞു വരാറുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും അനുവദിച്ചിട്ടില്ല. അനുവദിക്കാതിരിക്കാൻ കാരണം ആ അഡ്വർടൈസ്മെന്റ് എന്തിനെ കുറിച്ച് വേണമെങ്കിലാവാം, പോർണോഗ്രഫി ആവാം, XYZ ആവാം, എന്ന് ഞാൻ എണ്ണമൊന്നും പറയാൻ പോണില്ല. ഏത് അഡ്വർടൈസ്മെന്റ് കാണിച്ചു കഴിഞ്ഞാലും ഒരു അഡ്വർടൈസ്മെന്റിൽ നിന്ന് വേറൊരു അഡ്വർടൈസ്മെന്റിൽ നിന്ന് വേറെ ഏത് ലെവലിലേക്ക് വേണമെങ്കിൽ പോകാം, നമ്മുടെ സ്പീച്ചും വരുന്നുണ്ടായിരിക്കും, നമുക്ക് ഇൻകവും കിട്ടും. പക്ഷെ ഏത് യജ്ഞമാണോ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ആ ഡിവോഷനും ഡെഡിക്കേഷനും സീരിയസ്നെസ്സും ഇല്ലാതെയാകും ഈ അഡ്വർടൈസ്മെന്റ് ലോ സ്റ്റാൻഡേർഡും ഡിഫറൻറ്റ് സ്റ്റാൻഡേർഡും ഉള്ളത് കയറുമ്പോൾ. ഇതുകൊണ്ട് നമ്മൾ അനുവദിച്ചിട്ടില്ല. അതവിടെ ഇരിക്കട്ടെ, നമ്മളുടെ കാര്യം പറയാൻ വേണ്ടി പറഞ്ഞതല്ല, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിന്റെ കാര്യം പറയാൻ വേണ്ടി പറഞ്ഞതല്ല. ഇതുമാതിരിയുള്ള പല കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുമ്പോൾ മുഖത്തെ പാടുകൾ ഇല്ലാതെയാകുമെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് നമുക്കൊരു കാര്യം അറിയാലോ എന്ന് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. ആ പരീക്ഷിച്ച് നോക്കുന്നതിൽ അപ്ലോഡ് ചെയ്ത വ്യക്തിക്ക് 11 പൈസയോ 5 പൈസയോ കിട്ടുന്നതിൽ നമുക്ക് വലിയ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. സംഭവം അതല്ല, ആ നമ്മുടെ മുഖത്ത് തേക്കുന്ന സാധനം എന്താന്നുള്ളത് എങ്ങനെയറിയാം, അതിൻ്റെ സൈഡ് ഇഫക്റ്റ്, ഡെലീറ്റീറിയസ് ഇഫക്റ്റ്, കോൺസിക്വൻസുകൾ ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഡയബറ്റിക്സിന് എന്ന് പറഞ്ഞിട്ട് ഒരു മരുന്ന് അയാൾ അപ്ലോഡ് ചെയ്യുകയും അല്ലെങ്കിൽ സെക്ഷുവൽ ആക്ടിവിറ്റി കൂടാൻ വേണ്ടിയിട്ട് ഒരു മരുന്ന് എന്ന് പറഞ്ഞ് ആക്ടിവ് ചെയ്യുകയും ഓരോ തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ
പ്രത്യേകിച്ചും മനുഷ്യന്റെ വികാരങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന വിധത്തിൽ പലതും ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ട്രാപ്പിലായിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും ചെന്നെത്തും. ഉദാഹരണമായിട്ട് ഏതെങ്കിലും ഒരു ഇല നല്ലവണ്ണം അരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് അത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അല്ലെങ്കിൽ വെറും വയറ്റിൽ 3 സ്പൂൺ കഴിച്ചാൽ മതി. ആ ഇലയുടെ ജ്യൂസ് അല്ലെങ്കിൽ നീര് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന കോൺസിക്വൻസ് ആർക്കറിയാം? ആ ഇലയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് എങ്ങനെയാ അറിയാം? അത് അരച്ച് പൊടിച്ച് അല്ലെങ്കിൽ ചതച്ച് അതിൽ നിന്ന് ജ്യൂസ് എടുക്കുമ്പോൾ ഉണ്ടാവുന്ന മാറ്റം എങ്ങനെയാണെന്ന് എങ്ങനെയാ അറിയാം? അപ്പൊ നമ്മൾ ചിലപ്പോ അറിയാതെ ഇതുമാതിരിയുള്ള കാര്യങ്ങൾ വലിയ ചെലവില്ലല്ലോ എന്ന് പറഞ്ഞു ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് എഫക്റ്റുകൾ, ശരിക്കും രോഗം കുറവ്, സൗന്ദര്യം കൂട്ടാനും രോഗം കുറയ്ക്കാനും പ്രശ്നങ്ങൾ കുറയ്ക്കാനും എന്നൊക്കെ പറഞ്ഞ് അപ്ലോഡ് ചെയ്യുന്ന പലതും നമുക്ക് വികാരത്തിന്റെ പുറത്ത് പരീക്ഷിക്കാനായിട്ട് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പിന്നെ പലപ്പോഴും സോൾവ് ചെയ്യാൻ പറ്റാത്തതാവും, ഇല്ലെങ്കിൽ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വരുന്ന ലെവലിലേക്കായിരിക്കും. അതുകൊണ്ട് എന്നും ഓർമ്മിക്കാനുള്ളത് യൂട്യൂബിൽ കാണുന്ന, കാണിപ്പിക്കുന്ന, ഉപദേശങ്ങൾ തരുന്ന, പ്രത്യേകിച്ച് അകത്ത് കഴിക്കാൻ എന്ന രീതിയിലും ശരീരത്തിന്റെ ത്വക്കിൽ പുരട്ടാൻ എന്ന രീതിയിലും തരുന്ന പ്രൂഫ് ഒന്നുമില്ലാത്ത ചില വ്യക്തികളുടെ തലമണ്ടയിൽ ഉദിക്കുന്ന, അല്ലെങ്കിൽ അവരെ എവിടെ നിന്നെങ്കിലൊക്കെ കേട്ട് അത് അവരുടെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തെടുത്ത് അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് എത്രയോ 5000 10000 കഴിയുമ്പോഴത്തേക്കും യൂട്യൂബിൽ നിന്ന് ചോദിക്കും, കൻ വി ഡിസ്പ്ലേ അഡ്വർടൈസ്മെന്റ് ഇൻ വിത്തിൻ, യു വിൽ ബി ബെനിഫിറ്റഡ് ബൈ ദാറ്റ് മോർ. അപ്പൊ ഇയാൾ എസ് എന്ന് കൊടുത്താൽ എവിടെയോ കണ്ടത് മൊബൈലിൽ റെക്കോർഡ് ചെയ്തത് അപ്ലോഡ് ചെയ്തിട്ട് വെറുതെ അപ്ലോഡ് ചെയ്തതിൽ അയാൾക്കൊരു ഇൻകം കിട്ടുമെങ്കിൽ പിന്നീട് അയാൾ എന്ത് ചെയ്യും? അതേമാതിരി പുതിയ പുതിയ കാര്യങ്ങൾ ഒരു തരത്തിലും ഗവേഷണ പരീക്ഷണങ്ങൾ നടത്താത്തത് പോലും അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് അകത്തും പുറത്തും ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ ശ്രദ്ധയോടുകൂടി വിലയിരുത്തിയതിന് ശേഷമേ അതിൻ്റെ പുറകെ പോകാവൂ. ഇത് കുറേ ദിവസമായി ഞാൻ പറയണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ യൂട്യൂബിൽ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം ഇതുമാതിരിയുള്ളത് ക്ലിക്ക് ചെയ്താൽ പിന്നെ അതേ ടൈപ്പ് 100 കണക്കിന് വരുന്നുണ്ട്. നമ്മൾ 7 മിനിറ്റോ 10 മിനിറ്റോ ഉള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് വരുന്നതിന് മുമ്പ് ക്യാൻസൽ ചെയ്തില്ല എങ്കിൽ ആ വന്നതിൻ്റെ കൂട്ടത്തിൽ അതേപോലെയുള്ള അടുത്തത് വന്നുകൊണ്ടേയിരിക്കും. ഒരു സൈക്കിളായിട്ടത് വന്നുകൊണ്ടേയിരിക്കും. അത് എന്നും ഓർമ്മിക്കുക. ഈ ചെറുപ്പകാലത്ത് അഡോളസെൻ്റ് പീരീഡിൽ പല പേപ്പറുകളിലും പല മാഗസിനിലൊക്കെ കാണുന്ന സെക്സുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൊടുക്കുന്ന വിവരണങ്ങളും വിവരങ്ങളും ഒരു തരത്തിൽ ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള ഇൻഫർമേഷനും ആ അഡോളസെൻ്റ് പീരീഡിലുള്ളവർക്കതൊരു വലിയ പ്രശ്നമായിട്ട്, പ്രത്യേകിച്ച് ഈ മാസ്റ്റർബേഷനും മെൻസസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെ വളരെ സെൻസിറ്റീവായിട്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇതുമാതിരിയുള്ള ചില വിവരണങ്ങൾ ശരിക്കും ഭയാനകമായിട്ട് അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന പോലെ അവനവന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ശരീരത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും ലുക്ക് വർദ്ധിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ട് പലരും പലതും പറയുകയും ചില അബ്നോർമാലിറ്റി ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ചില മുറിവൈദ്യന്മാരുടെ പ്രോഡക്റ്റുകളൊക്കെ പുറത്തേക്ക് വരികയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന കോൺസിക്വൻസുകൾ നിരന്തരമായിട്ട് ശരിക്ക് നിഷ്കർഷയോടുകൂടി പഠിച്ചതിന് ശേഷമേ അതെല്ലാം ജീവിതത്തിൽ ഉപയോഗിക്കാവൂ. പ്രത്യേകിച്ച് ശരീരത്തിൻ്റെ പുറത്തും അകത്തും ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ചില ചടങ്ങുകളും ചില എക്സർസൈസുകളും മറ്റു ചിലതുമൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും നെഗറ്റീവ് തോന്നുമ്പോൾ നിർത്താം, അതിനപ്പുറത്തേക്ക് അത് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ശരീരത്തിൻ്റെ അകത്തും പുറത്തുമായിട്ടുണ്ടാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ ഇഷ്ടം മാതിരി ചെയ്യാനും കൂടി അറിയിക്കുന്നു. പ്രണാമം, നമസ്കാരം.